എല്ലാവർക്കും നമസ്കാരം. ആൽഫീസ് വണ്ടർലാൻഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കാലീസിയ പ്ലാന്റ് നടന്ന ഒരു വീഡിയോയാണ്. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞാനിത് ഗ്രോ ബാഗിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് കൂട്ടിയേട്ടിക്കകത്തോട്ട് നടന്ന് എങ്ങനെയാണെന്ന്. നേരത്തെ കാലീസിയ നട്ട ഒരു ചട്ടിയാണ് ഇത്. ചട്ടി മാറ്റി ചെടി പഴയതായപ്പം ഞാനൊന്നുകൂടെ മാറ്റി നടുവാ. അപ്പോൾ ഇത് കണ്ടോ, നല്ല വെടി കൊണ്ടോളത്തെ തുളയ ഇത്. ഒരു തുള്ളി വെള്ളം നിൽക്കത്തില്ല. പോരാത്തതിന് ഇവിടെ ഒരു കാക്കയ്ക്ക് ഇരിക്കാനുള്ള തണലും ഇല്ല. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി പോവുക ചെടി. അതിനുവേണ്ടി കുറച്ച് ചകിരി, നമ്മുടെ വീട്ടിൽ തേങ്ങ പൊതിക്കുന്ന ചകിരിയുടെ മുകൾ ഭാഗമാണ് ഇത്, തേങ്ങയുടെ മൂളി വരുന്ന തൊപ്പിയുടെ. അപ്പോൾ ആ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചതാണേ. ഇത് കുറച്ച് വെള്ളം തിന്നോളുമല്ലോ. ഇതൊക്കെ അമുങ്ങി പോക്കോളും. ഇതിപ്പോൾ ഇങ്ങനെ ഉണങ്ങി ഇതായിട്ടിരിക്കുക. ഇനി ഇതിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാവേ. ചാക്ക ഇത് കരിയില പൊടിഞ്ഞ മണ്ണ കേട്ടോ. ഇനി ഒരു ലേശം ചാണകപ്പൊടി ഇടാം. ഒത്തിരി ഒന്നും ഇവിടെ നിന്നില്ല, ഒരു ശകലമൊക്കെ മതി. മാത്രമൊക്കെ മതി. ചാണകം പൊടിഞ്ഞ് പൊടിഞ്ഞ് ഒരു വലുതായി ചാക്കിനകത്ത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തേക്കാം. കൈ കൊണ്ടൊക്കെ ആട്ടോ മിക്സ് ചെയ്യുന്നത്. അത് മതി. ഇത് ഞാനിത് നന്നായിട്ട് ഈ ചട്ടിക്കകത്ത് വളർന്നല്ലേ നിന്നേ. അപ്പോൾ ഈ ചട്ടിക്കകത്ത് വളർന്നു നിന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിഭാഗം വെട്ടി കറക്റ്റ് ചെയ്തായിരുന്നു. അന്നേരം അതിൻ്റെ തല വെറുതെ കൊണ്ടുവന്നിട്ട് ഈ ഗ്രോ ബാഗിനകത്ത് വെള്ളം ഒഴിച്ചു. അപ്പോൾ വേറെ ചട്ടിക്കകത്താണ് ആ സാധനമാണ് ഇത്. അപ്പോൾ ഈ വേരോട് കൂടിയാകുമ്പം പെട്ടെന്ന് അങ്ങ് പിടിച്ചോളൂല്ലോ. അപ്പോൾ ഇത് വെറുതെ അങ്ങ് പറിച്ചെടുക്കാം. ഇത് വെറുതെ ഇട്ടെന്നാലും ഇത് ഉണ്ടാവേ. ലെവലാക്കിയത് കാണിച്ചാല് ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മണ്ണങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വേര് പിടിച്ചോട്ടെ. ഇത്രയും പരിചരണം മതി. ഇതിപ്പോൾ തണലത്ത് നിന്നാണ് കേട്ടോ, ഇനി കളറില്ലാത്ത വേരത്ത് വന്നു കഴിയുമ്പോൾ നല്ല കളറാകും. ഈ വെള്ളം ഒഴിക്കുമ്പോൾ ഇതങ്ങോട്ട് താന്നു നോക്കണം. ഇനി ഇതിനെ കൊണ്ടുപോയി തണലത്ത് വെക്കാം. നമ്മളവിടെ നിന്ന് പറിച്ചെടുത്തില്ലേ, അപ്പോൾ ഇതിൻ്റെ വേര് പിടിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.